السيد محمد عمر الفاروق البخاري رحمه الله مهان ورغلاء أنسمريكان مهان ورغلاء باركت سويغر چوند ശ്രേഷ്ഠന്മാരായ പണ്ഡിത സാധാത്തുക്കളുടെ അവദാനങ്ങളും ജീവിത മഹത്വങ്ങളും ഒരുമിച്ചുകൂടി പങ്കുവെക്കാനും വേണ്ടിയാണ്. അല്ലാഹു ജല്ല ജലാലുഹു സയ്യിദവർഗളുടെ ആത്മീയമായ പദവികൾ ഉയർത്തിക്കൊടുക്കുകയും അവിടുന്ന് കാണിച്ചു തന്ന നേർധാരയിലൂടെ മുന്നോട്ടു പോകാൻ നമുക്കെല്ലാവർക്കും അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഉമറുൽ ഫാറൂഖ് അൽ ബുഖാരി തങ്ങൾ അവർ കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടിയിലാണ് സ്വദേശമെങ്കിലും കർമ്മഭൂമിയായ പൊസോട്ടിനോട് ചേർന്നാണ് പൊസോട്ട് തങ്ങൾ എന്ന പേരിൽ എല്ലായിടത്തും പ്രസിദ്ധിയാർജിച്ചത്. മഹാനരായ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി റഹിമഹുല്ലാ താജുൽ ഉലമാ തങ്ങളവർകൾ കരുവന്തുരുത്തി സ്വദേശമായിരുന്നെങ്കിലും മഹത്തായ ദീനീ സേവനത്തിന്റെ ഭൂമികയായ ഔലിയാക്കളുടെ ഏറെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഉള്ളാൾ പ്രദേശത്തോട് ചേർന്ന് അറിയപ്പെട്ടതുപോലെ ബഹുമാനപ്പെട്ട പൊസോട്ട് തങ്ങൾ ഉപ്പാപ്പയും കർമ്മഭൂമിയുടെ നാമത്തോട് ചേർന്നാണ് അറിയപ്പെട്ടത്. മുൻഗാമികളായ ഒരുപാട് മഹത്തുക്കളുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള ഉദാഹരണങ്ങൾ കാണാൻ കഴിയും. ബഹുമാനപ്പെട്ടവരുടെ ജീവിതത്തെ കുറിച്ച് അവിടുത്തെ അനുഭവിക്കാനും അടുക്കാനും ഏറെ സാഹചര്യമുണ്ടായവരാണ് ഈ നാട്ടുകാർ. ശിഷ്യന്മാരായ ആളുകൾക്ക് അവിടുത്തെ വൈജ്ഞാനിക മേഖലയിലെ പ്രതിഭാത്വവും നിരന്തരമായ ആത്മീയ സദസ്സുകൾ സംഘടിച്ചിരുന്ന ഈ നാട്ടിൽ മഹാനവറുകളുടെ നേതൃത്വത്തിൽ നടന്ന ആത്മീയ മുന്നേറ്റങ്ങളുടെ അനുഭവങ്ങളും മഹാനവറുകളോട് സഹകരിക്കുകയും ഒത്തുജീവിക്കുകയും ഒക്കെ ചെയ്യാൻ അവസരം ലഭിച്ച ആളുകൾക്കാണ് കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയുക. ഔപചാരികതയ്ക്ക് വേണ്ടി അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. തങ്ങളവറുകളെ കുറിച്ച് ഏറെ പറയാനും അനുഭവങ്ങൾ പങ്കുവെക്കാനുമുള്ളവർ എന്നേക്കാൾ നിങ്ങളും തങ്ങളവറുകളുടെ തണലിൽ ഏറെക്കാലം മുന്നോട്ടു പോകാൻ ഭാഗ്യം ലഭിച്ചവരും ശിഷ്യത്വം ലഭിച്ചവരും ഒക്കെയാണ്. കേരളത്തിന്റെ വടക്കേ അറ്റത്ത് മഹാനവറുകളുടെ സ്ഥാപന സേവന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും കർണാടകയിലെ ദക്ഷിണ കർണാടകയിലെ വിവിധ മേഖലകളിലും കേരളത്തിലുടനീളവും ആയിരക്കണക്കിന് ആത്മീയ സദസ്സുകൾക്ക് സാരഥ്യം വഹിക്കുകയും
അതിനിടയിൽ ദക്ഷിണ കേരളത്തിലെ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രമുഖ സ്ഥാപന സംരംഭമായ ഖാദിസിയ ഇസ്ലാമിക് കോംപ്ലക്സിൽ പ്രതിമാസം നടന്നു വരുന്ന സ്വലാത്ത് ഹൽഖയ്ക്ക് വർഷങ്ങളായി നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നതും ബഹുമാനപ്പെട്ടവരായിരുന്നു. നമ്മുടെ സ്ഥാപനത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ മഹാനവറുകളുടെ സാന്നിധ്യത്തിലൂടെ ആത്മീയമായ ശിക്ഷണം ലഭിച്ചവരും ശാരീരികവും മാനസികവുമായ ഒരുപാട് പ്രയാസങ്ങൾ മാറിക്കിട്ടിയവരുടെയും ഏറെ അനുഭവങ്ങൾ ഞങ്ങളുടെ നാട്ടിനും തങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ പറയാനുണ്ട്. കർമ്മഭൂമിയിൽ വിശ്രമത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുക എന്നത് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മനാട് മക്കയാണെങ്കിലും അവിടുന്ന് പള്ളിയുടെ നിർമ്മാണം നിർവഹിച്ചതും ഇസ്ലാമിക തശ്രീഇന്റെ വ്യവസ്ഥാപിതമായ സംവിധാനങ്ങൾ പ്രഖ്യാപിക്കപ്പെട്ടതും ഇസ്ലാമിക ഭരണവ്യവസ്ഥിതിയുടെ സാരഥ്യം നിർവഹിച്ചതും എല്ലാം മദീനയിലായിരുന്നു. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശ്രമത്തിന് തിരഞ്ഞെടുത്തത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അവിടുത്തെ കർമ്മഭൂമിയായ മദീനയാണ്. ആ ഒരു പാരമ്പര്യത്തിൽ നിന്നായിരിക്കണം ഒരുപാട് മഹാരഥന്മാരുടെ അന്ത്യവിശ്രമ സ്ഥാനങ്ങൾ പരിശുദ്ധമായ ഇൽമിന്റെയും ദീനിന്റെയും സേവനങ്ങൾക്ക് വേണ്ടി അവസരം ലഭിച്ച നാടുകളിൽ നിശ്ചയിക്കപ്പെട്ടത്. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ ദിനേന വിട പറയുന്നുണ്ട്. എന്നാൽ ഒറ്റപ്പെട്ട ആളുകളെ മാത്രം ഇതുപോലെ അനുസ്മരിക്കുകയും മരണാനന്തരവും ഏറെ ബഹുമാനിക്കുകയും അവരുടെ വിശ്രമസ്ഥാനങ്ങൾ ജനനിബിഡമാവുകയും അവരുടെ ജീവിതാവധാനങ്ങൾ ആവർത്തിച്ച് പാരായണം ചെയ്യുകയും അവരുടെ സ്മരണകൾ പല സംരംഭങ്ങളായി ഉദിച്ചുയരുകയും ഒക്കെ ചെയ്യുന്നത് ആ ഗണത്തിൽ സയ്യിദ് ഉമറുൽ ഫാറൂഖ് അൽ ബുഖാരി തങ്ങളവർ നമ്മുടെ ഓരോരുത്തരുടെയും ഓർമ്മപഥത്തിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് വീണ്ടും ജാജ്വല്യമായ ഓർമ്മ നൽകപ്പെടാൻ എന്താണ് മഹാനവറുകളുടെ ജീവിതത്തിൽ നിന്ന് പറയാനുള്ളത് എന്നതിലേക്ക് മാത്രമാണ് ഞാൻ സൂചന നൽകുന്നത്. മഹാനവറുകളുടെ ജീവിത രീതിയോ പഠന രീതിയോ അധ്യാപന രീതിയോ ആത്മീയമായി ആളുകൾക്ക് ആശ്വാസം നൽകിയ സമീപനങ്ങളോ അതെല്ലാമൊന്നും കൂടുതൽ പറയാൻ എനിക്ക് അനുഭവങ്ങൾ കുറവാണ്. സയ്യിദവറുകളോടൊപ്പം പതിറ്റാണ്ടുകൾ കഴിഞ്ഞുകൂടിയവർ എല്ലാ ജീവിത ദുഃഖങ്ങളും ഇറക്കി വെക്കാൻ വേണ്ടി സയ്യിദവറുകളുടെ സാന്നിധ്യത്തിലേക്ക് എത്തിയവർ നീണ്ടകാലത്തെ വൈജ്ഞാനികമായ ശിഷ്യത്വം സ്വീകരിച്ചവർ എല്ലാവരും ഇവിടെയുണ്ട്. അതൊക്കെ പറയാൻ ഏറ്റവും അർഹതയുള്ളവർ അവർ തന്നെയാണ്. ഞാനത് പറഞ്ഞാൽ തന്നെ അത് കേട്ടതോ കേട്ടവരിൽ നിന്ന് അറിഞ്ഞതോ അങ്ങനെയുള്ള ചില പരിമിതികൾ അതിനുണ്ടാകും. മറിച്ച് എന്തുകൊണ്ടാണ് മഹാനവറുകളുടെ വിശ്രമസ്ഥാനം പ്രാധാന്യത്തോടെ പരിഗണിക്കുകയും ഇതുപോലെയുള്ള അനുസ്മരണ സംഗമങ്ങൾ ഒരുങ്ങുകയും അടുത്ത തലമുറകൾക്ക് വേണ്ടി ഉജ്ജ്വലമായ ഒരു ഓർമ്മയായി അല്ലെങ്കിൽ ഉജ്ജ്വലമായ ഒരു ആത്മീയ സാന്നിധ്യമായി മഹാനവറുകൾ പകർന്നു നൽകപ്പെടാൻ എന്താണുള്ളത് എന്നതിലേക്ക് മാത്രമാണ് ഞാൻ സൂചന നൽകുന്നത്.
ഒന്നാമതായി നമുക്ക് പറയാനുള്ളത്, ലോകഗുരുവായ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളുടെ പൗത്രനാണ് എന്നത് തന്നെ എല്ലാത്തിനേക്കാളും വലിയ വിലാസമാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വെച്ചിട്ട് പോയ ശേഷിപ്പ് അവിടുത്തെ കുടുംബ പരമ്പരയാണ്. നിങ്ങൾക്കെല്ലാവർക്കുമുള്ള കാവൽ കേന്ദ്രമാണ് എന്റെ അഹ്ലു ബൈത്ത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും എത്തിച്ചേരുവാനുള്ള കേന്ദ്രം, മറ്റെല്ലാ കുടുംബങ്ങളെക്കാളും കബീലകളെക്കാളും ഗോത്രങ്ങളെക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരമ്പരയ്ക്ക് പ്രാധാന്യമുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും ഒപ്പയാരാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയും. ഉപ്പാപ്പയാരാണ് എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പറയാൻ കഴിയും. ഉപ്പാപ്പയുടെ വാപ്പയാരാണ് എന്ന് ചോദിച്ചാൽ പറയാൻ കഴിയുന്നവർ വളരെ കുറവാണ്. പിന്നീട് അങ്ങോട്ട് ബാക്കി പറയേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എല്ലാ പരമ്പരകളും അവസാനിക്കും എന്റെ പരമ്പര ഒഴികെ. സാദാത്തുക്കളായ ആളുകളോട് അവരുടെ ഉപ്പയാരാണ് എന്ന് ചോദിച്ചാൽ പറയാം, ഉപ്പാപ്പയാരാണ് എന്ന് ചോദിച്ചാൽ പറയാം. വളരെ വിശാലമായി പറഞ്ഞാൽ ആദം നബി അലൈഹിസ്സലാം വരെയുള്ള പരമ്പര പറയാൻ അവർക്ക് കഴിയുന്നു എന്നത് നമ്മളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അല്ലാഹു സുബ്ഹാനഹു വതആല അഹ്ലു ബൈത്തിന് നൽകിയ ബഹുമാനമാണ്. വളരെ വ്യക്തമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള പരമ്പര 40-നും 50-നും ഇടയിലുള്ള പരമ്പരയാണ്. കേരളത്തിലെ പ്രമുഖരായ മിക്ക സദാത്തുക്കൾക്കും 40-നും 50-നും ഇടയിലുള്ള ഉപ്പയായി സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തിച്ചേരുന്നു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ അദ്നാൻ എന്നവർ വരെയുള്ള 20 വലിയുപ്പമാരുടെ പരമ്പര മദ്രസയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വരെ മനഃപ്പാഠമുള്ളതാണ്. അവിടെ മുതൽ അങ്ങോട്ട് ആദം നബി അലൈഹിസ്സലാം വരെയുള്ള പരമ്പരയെ അല്ലാമാ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അടക്കമുള്ള മഹാന്മാർ മറ്റു ചരിത്രകാരന്മാരും ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ സ്വന്തം പിതാവ് മുതൽ ആദം നബി അലൈഹിസ്സലാം വരെയുള്ള പവിത്രമായ പരമ്പര പറയാൻ കണിശമായി കഴിയുന്ന പാരമ്പര്യ മഹത്വമുള്ളവരാണ് മഹാന്മാരായ സാദാത്തുക്കൾ. അതോടൊപ്പം തന്നെ പരിശുദ്ധമായ ഖുർആനിലെ ഒരധ്യായം ഒരു കുടുംബത്തിന്റെ മഹത്വം മാത്രം പറയാനാണ്. ലീലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത്തശ്ശിതാഇ വസ്സൈഫ്. പരിശുദ്ധമായ ഖുർആനിൽ ഖുറൈശ് കുടുംബത്തെ ബഹുമാനിച്ചുകൊണ്ട് പറയുകയാണ്. ഖുറൈശ് എന്ന് പറഞ്ഞാൽ ഖർശ് എന്ന് പറയുന്ന പദത്തിൽ നിന്ന് വരുന്നതാണ്. യഅലൂ വലാ യഉലാ, അവിടുന്ന് എപ്പോഴും ഉയർന്നു നിൽക്കുന്ന ഉന്നതമായി നിൽക്കുന്ന എന്നതിലേക്ക് സൂചനയുള്ള പ്രയോഗമാണ് എന്ന് ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറുൽ കബീറിൽ പറയുന്നുണ്ട്. പ്രിയമുള്ള സഹോദരന്മാരെ, ഈ വിധത്തിൽ ശ്രേഷ്ഠമായ താവഴിയിലൂടെ പരമ്പരയിലൂടെ നമുക്ക് ലഭിച്ച വലിയ ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൗത്രനാണ് എന്നത് എന്തുകൊണ്ടും എല്ലാത്തിനേക്കാളും ഉയർന്നു നിൽക്കുന്ന തങ്ങളവർകളുടെ മഹാത്മ്യങ്ങളിൽ ഒന്നാമതായി എണ്ണി പറയേണ്ടതാണ്. ഒരു സയ്യിദിന്റെ സാന്നിധ്യം ഒരു നാട്ടിൽ കാവലാണ്. ആ സയ്യിദിനോടുള്ള ആദരവ് നമുക്ക് നിർബന്ധമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സയ്യിദിനെ എങ്ങനെ മാനിക്കണം ബഹുമാനിക്കണം എന്ന് അവിടുത്തെ പൗത്രന്മാരെ ആദരിക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പേരക്കുട്ടിക്ക് സാരഥ്യം നൽകാൻ, ആതിഥ്യം നൽകാൻ, വിശ്രമസ്ഥാനം ഒരുക്കാൻ ഈ നാടിന് കഴിയുന്നു എന്നത് തന്നെ ഏറ്റവും പവിത്രമായി ഈ നാട്ടുകാർക്ക് ലഭിച്ചിട്ടുള്ള ഒരു ശ്രേഷ്ഠതയാണ്. മഹാന്മാരായ ആളുകൾ വിശ്രമിക്കുന്ന നാടുകൾക്ക് ബഹുമാനമുണ്ട്, മഹാന്മാരായ ആളുകൾ കിടക്കുന്ന പ്രദേശങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. അതാണ് ലോകഗുരുവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
ഇസ്രായിന്റെയും മിഅ്റാജിന്റെയും ചരിത്രം ഖുർആനും ഹദീസും എല്ലാം നമുക്ക് പറഞ്ഞു തരുമ്പോൾ സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സൽ ലദി ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ. പരിശുദ്ധരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് ബൈത്തുൽ അഖ്സ വരെയുള്ള രാപ്രയാണമാകുന്ന ഇസ്രായിനെ വിശേഷിപ്പിച്ചുകൊണ്ട് പരിശുദ്ധമായ ഖുർആനിലെ ഇസ്റാ സൂറത്തിലൂടെ പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്ര മഹത്വമുള്ളതാണ്, മഹത്വമുള്ളവനാണ്. അസ്റാ ബിഅബ്ദിഹി, അവന്റെ വിശിഷ്ട ദാസരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ രാപ്രയാണം ചെയ്യിച്ചു. ലൈലൻ മിനൽ മസ്ജിദുൽ ഹറാമി, രാത്രിയിൽ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഇലൽ മസ്ജിദുൽ അഖ്സ, പവിത്രമായ മസ്ജിദുൽ അഖ്സയിലേക്ക്. എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മിഅ്റാജിനു വേണ്ടി ഖുദ്സിന്റെ ഭൂമിയെ തിരഞ്ഞെടുത്തത് എന്നതിന് വിശദീകരണമായി നൽകുന്നത്, ബാറക്നാ ഹൗലഹു, ആ പവിത്രമായ പള്ളിയുടെ പരിസരങ്ങളിൽ അനുഗ്രഹീതമാണ്. എങ്ങനെയാണ് അനുഗ്രഹീതമായത് എന്നതിന് വിവിധങ്ങളായ വ്യാഖ്യാനങ്ങളുണ്ട്. അതിൽ ഒരു വ്യാഖ്യാനം ഖുബൂരിൽ അംബിയാഇ വസ്വാലിഹീൻ, സജ്ജനങ്ങളുടെയും അംബിയാക്കളുടെയും വിശ്രമസ്ഥലം അതിന്റെ പരിസരത്തുണ്ട് എന്നതാണ്. ഭൗതികമായും ആത്മീയമായും അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങൾ നൽകിയ ഭൂമിയാണ് അഖ്സായുടെ പരിസരം മുഴുവനും. വിശാലമായി അതിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് മഹാന്മാരായ ആളുകളുടെ വിശ്രമസ്ഥാനമായി വരിക എന്ന് പറഞ്ഞാൽ അതിന് വലിയ പ്രത്യേകതയുണ്ട്. ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അവിടുന്ന് തിരഞ്ഞെടുക്കുന്നത് വിശ്രമത്തിന് വേണ്ടി ഒരു നബിയുടെ ഖബറിന്റെ പരിസരമാണ്. ബഹുമാനപ്പെട്ട ഖതീബുൽ ബഗ്ദാദി എന്നവർ ജീവിതകാലത്ത് വളരെ പ്രധാനമായും ദുആ ചെയ്തത് എനിക്ക് ബഹുമാനപ്പെട്ട അമ്പിയാക്കളിൽ ഒരാളുടെ പരിസരത്ത് വിശ്രമസ്ഥലം ലഭിക്കണം എന്നാണ്. ബഹുമാനപ്പെട്ട ആദരണീയരായ സക്കരിയ അൻസാർ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇമാമുൽ ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ചാരിത്ത് കിടക്കാൻ ഏറെ ദൂരെ നിന്ന് വന്നുകൊണ്ട് ഈജിപ്തിൽ ഇമാമുൽ ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയിൽ നിന്ന് ഇറങ്ങി വരുന്ന ഇടവഴിയിൽ വിശ്രമിക്കുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് മഹത്വക്കളുടെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ മഹാന്മാരായ ഇമാമുകളുടെ, അമ്പിയാക്കളുടെ, സാദാത്തുക്കളുടെ, സ്വാലിഹീങ്ങളുടെ ഒക്കെ പരിസരത്ത് വിശ്രമിക്കാൻ വേണ്ടി ജീവിതാഭിലാഷമായി എഴുതി വെക്കുകയും അതുപോലെ തന്നെ കൊണ്ടു നടക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതായി കാണാം. അവർക്കും മാതൃകയായി ലഭിച്ചത് സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരിത്ത് കിടക്കുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, അവിടുന്ന് വളരെ വിനയത്തോടുകൂടി തൊട്ടടുത്ത് കിടക്കാൻ അവസരം ചോദിച്ചു വാങ്ങിയ ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെയും മാതൃകകളാണ്. ഇതുപോലെ മഹത്വക്കളായ സാദാത്തുക്കളുടെ സാന്നിധ്യം അവരുടെ ജീവിതകാലത്തും അവരുടെ വഫാത്തിനു ശേഷവും ഒരു നാടിന് ലഭിക്കുക എന്നത് അവരെ സ്മരിക്കാനും അവരെ ആദരവോടെ ഓർക്കാനുമുള്ള ഏറ്റവും ഒന്നാമത്തെ നിമിത്തമാണ്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു വിലായത്തിന്റെ ഒരുപാട് പദവികളിൽ എത്തിയ മഹാനാണ്. ആത്മീയമായി ഒരുപാട് ആളുകൾക്ക് ശിക്ഷണം നൽകിയ ശ്രേഷ്ഠ വ്യക്തിത്വമാണ്. അറിവിന്റെ മേഖലകളിൽ നാലു മദ്ഹബിലും ആധികാരികമായി ഫത്വ കൊടുക്കാൻ, നേതൃപരമായി പങ്കുവഹിക്കാൻ യോഗ്യതയുള്ളവരായിരുന്നു. അതെല്ലാമായപ്പോഴും ബഹുമാനപ്പെട്ട ഷെയ്ഖ് മൊഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ മഹത്വം പറയുമ്പോൾ പ്രമുഖവും പ്രധാനവുമായി പറയാനുള്ളത് അന്തൽ ഹുസൈനി വൽ ഹസനി കുന്ത മഅ അബൻ വ ഉമ്മൻ ശരീഫൈനി ഖദിജത മഅ. മാതാപിതാക്കൾ ഹസനിയും ഹുസൈനിയുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ചെന്നു ചേരുന്ന രണ്ട് പ്രധാന വഴികളിൽ നിന്നും പാരമ്പര്യം ലഭിച്ചവരാണ്, സയ്യിദാണ്, ഷെരീഫാണ് എന്നതാണ് ബഹുമാനപ്പെട്ട ജീലാനി തങ്ങളുടെ മഹത്വത്തിൽ ഒന്നാമതായി എണ്ണി പറയാനുള്ളത്. അതുപോലെ സയ്യിദ് മുഹമ്മദ് ഉമർ ഫാറൂഖ് അൽ ബുഖാരി തങ്ങളെ ഓർക്കുകയും മഹത്വം പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്കൊന്നാമതായി പറയാനുള്ളത് ഒരു സയ്യിദായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൗത്രനായിരുന്നു എന്നതുതന്നെ ഈ നാടിനും നമുക്കുമെല്ലാം ലഭിച്ച വലിയൊരു മഹത്വത്തിന്റെയും ബഹുമാനത്തിന്റെയും
ഏറ്റവും വലിയ ഒരു സമ്മാനമാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, ആ സയ്യിദിനോട് കാണിക്കുന്ന എല്ലാ ബഹുമാനങ്ങളും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ലഭിക്കുന്ന സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും അവിടുത്തെ കരുണയുടെയും നിമിത്തമാണ്. ബഹുമാനപ്പെട്ട ഇമാം മാലിക് ബിനു അനസ് റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് തങ്ങൾ മദീനയിൽ 40 കൊല്ലത്തിലേറെ ദുറുസ് നടത്തിയ മഹാനവർകളാണ്. മഹാനായി ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അഹ്ലു ബൈത്തിനോട് കാണിച്ചിരുന്ന ബഹുമാനത്തിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഇമാമൻ ഷാഫിഈ റളിയല്ലാഹു അൻഹുവിനെ 4 മദ്ഹബിന്റെ ഇമാമുകളിൽ നിന്ന് വളരെ മഹത്വത്തോടെയും പ്രത്യേകതയോടെയും വാഴ്ത്താനുള്ള ഒരു കാരണം, 4 മദ്ഹബിന്റെ ഇമാമുകളിൽ നിന്ന് ഖുറൈശി കുടുംബത്തിൽ നിന്ന് വന്ന ഒരാൾ ഇമാമൻ ഷാഫിഈ റളിയല്ലാഹു അൻഹു മാത്രമാണ് എന്നതാണ്. എന്നാൽ ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഇമാമൻ ഷാഫിഈ റളിയല്ലാഹു അൻഹു മാലിക് ഇമാം മാലിക് തങ്ങളുടെ ദുറുസിലേക്ക് പഠിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ചോദിച്ച ചോദ്യങ്ങളിൽ ഒന്നാണ്, അമക്കിയുൻ അന്ത, അവിടെ നിന്ന് മക്കയിൽ നിന്ന് വരുന്ന ആളാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മനാടായ പരിശുദ്ധമായ കഅബാലയത്തിന്റെ ഭൂമിയായ ഒരുപാട് മഹത്വങ്ങൾ പറയാനുള്ള ഉമ്മുൽ ഖുറ മക്കയിൽ നിന്ന് വന്നയാൾ എന്നത് വലിയ ഒരു ബഹുമാനമാണ്. പിന്നീട് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തെ കുറിച്ചാണ് ചോദിക്കുന്നത്, ആ ഖുറൈശിയുൻ അന്ത, ഖുറൈശി കുടുംബത്തിൽ നിന്ന് വരുന്നയാളാണോ? അത്തരം ചില ചോദ്യങ്ങൾക്ക് ശേഷം ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഒരുപാട് പ്രത്യേകതകൾ നിങ്ങളിൽ ഉണ്ട്, വലിയ ഒരു ഭാവി നിങ്ങളിൽ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അത്തരം ഒരു പ്രവചനം നടത്താൻ ആമുഖമായി ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ചോദിച്ചത് നാടും കുടുംബവും എല്ലാമായിരുന്നു. പ്രിയമുള്ള സഹോദരന്മാരെ, ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന് ഒരുപാട് പീഡനങ്ങളും പ്രയാസങ്ങളും എല്ലാം നേരിടേണ്ടി വന്നു മദീനയിൽ ദറസ് നടത്തുന്ന കാലത്ത്. അങ്ങനെ പീഡനങ്ങളുടെയും മർദ്ദനങ്ങളുടെയും ജയിൽവാസത്തിന്റെയും എല്ലാം ശേഷം ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പുറത്തേക്ക് വരുമ്പോൾ ആളുകൾ പലരും അത്ഭുതപ്പെട്ടു, ഇത് ഇമാം മാലിക് തങ്ങൾ തന്നെയാണോ, അനസിന്റെ മകൻ മാലിക് തന്നെയാണോ എന്ന് ചോദിക്കുന്ന വിധത്തിൽ അവിടുന്ന് ക്ഷീണിക്കുകയും പ്രയാസപ്പെടുകയും ചെയ്തു. അപ്പോൾ ഭരണാധികാരി വന്നിട്ട് പറഞ്ഞു, അല്ലയോ മദീനയിലെ മുതൽ നിസായ ഇമാം മാലിക് അവർകളെ, നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾക്ക് നിങ്ങളെ ജയിൽവാസത്തിന് വിധിക്കുകയും നിങ്ങൾക്ക് പീഡനങ്ങൾ ഏറ്റുവാങ്ങാൻ കാരണമാവുകയും ചെയ്ത ഭരണാധികാരിക്കെതിരെ നമുക്ക് വേണമെങ്കിൽ ഒരു ആക്ഷൻ എടുക്കാം, നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രതികാരം വീട്ടാനുള്ള അവസരം നൽകാം. ഉടനെ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങനെ എനിക്ക് അവകാശമുണ്ടെങ്കിലും അന്യായമായി അക്രമപരമായി പീഡിപ്പിക്കപ്പെട്ടയാളാണ് ഞാൻ, ജയിലിൽ അടയ്ക്കപ്പെട്ടയാളാണ് ഞാൻ, ഇവിടെയുള്ള താല്പര്യക്കാരുടെ താല്പര്യം പരിഗണിച്ച് ഫത്വ കൊടുക്കാത്തതിന്റെ പേരിലാണ് എന്നെ ജയിലിലേക്ക് അയച്ചത്, ആളുകളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മതനിയമങ്ങൾ മാറ്റാത്തതിന്റെ പേരിലാണ് എനിക്ക് പീഡനം അനുഭവിക്കേണ്ടി വന്നത്, അത്തരം കാരണങ്ങളാൽ എനിക്ക് പ്രതികാരം എടുക്കാനുള്ള അവകാശമുണ്ട്, പ്രതിക്രിയ ചെയ്യാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഇപ്പോൾ മദീന ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവർണർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബവുമായി ബന്ധമുള്ള ആളായതിനാൽ അങ്ങനെ ഒരു പ്രതികാരം എടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താണ്? നാളെ പല ലോകത്ത് ചെല്ലുമ്പോൾ ലോകഗുരുവായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ പേരക്കുട്ടിയായ ആളോട് നിങ്ങൾ പ്രതികാരമെടുത്തോ മാലിക്കേ എന്ന് ചോദിച്ചാൽ എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മറുപടി പറയാനുണ്ടാവില്ല. ആ ഒരു കാര്യം ഭയന്നുകൊണ്ട് മാത്രം ഞാൻ ഇവിടെ തൽക്കാലം ക്ഷമിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തോട് ബന്ധമുള്ളവർക്ക് എല്ലായ്പ്പോഴും എവിടെയും പ്രാമുഖ്യവും പ്രാധാന്യവും നേതൃത്വവും ഒക്കെ അവകാശപ്പെട്ടതും വകവെച്ച് നൽകേണ്ടതുമാണ് എന്നതിന്റെ വലിയ ഒരു പ്രഖ്യാപനമാണ് ഇമാം മാലിക് ബിനു അനസ് ഇമാം ദാരിൽ ഹിജ്റ ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ലോകത്തോട് പഠിപ്പിച്ചിരുന്നത്. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങളും അവദാനങ്ങളും എല്ലാം അഹ്ലു ബൈത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പറയാനുണ്ട്. ആ അഹ്ലു ബൈത്തിലെ കേരളത്തിൽ ലോകത്തും അറിയപ്പെടുന്ന ശ്രേഷ്ഠമായ ബുഖാരി തറവാട്ടിലെ സാദാത്തുക്കളിൽ നിന്ന് അഹമ്മദ് ഇമ്പിച്ചുപോയ തങ്ങളവർകളുടെ മകനായിട്ടാണ് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഉമർ അൽ ഫാറൂഖ് അൽ ബുഖാരി തങ്ങളവർകൾ വളർന്നു വരുന്നത്.
പ്രിയമുള്ള സഹോദരന്മാരെ, വളർന്നു വരുന്ന സാഹചര്യങ്ങൾക്ക് ഉപ്പമാരുടെ ബഹുമാനത്തിന്, വീടിൽ വളർന്നു വരുന്ന വീട്ടു സാഹചര്യത്തിന്, എല്ലാം മഹാന്മാരെ രൂപപ്പെടുത്തുന്നതിൽ വലിയ ഘടകമുണ്ട്. ചരിത്രപരമായി ഒരാളെ പഠിച്ചു നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ബാല്യകാലം എവിടെയായിരുന്നു, ആരുടെ ശിക്ഷണത്തിലായിരുന്നു, ആരുടെ തർബിയത്തിലായിരുന്നു, ഇതിനെല്ലാം ചരിത്രപരമായി വലിയ പ്രാധാന്യമുണ്ട്. വ്യക്തിത്വ രൂപീകരണത്തിൽ വലിയ പ്രാമുഖ്യമുണ്ട്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം മുതൽ കഴിഞ്ഞുപോയ ഒരുപാട് മഹാന്മാരുടെയും ജീവചരിത്രം മുന്നിൽ വെച്ച് നോക്കിയാൽ ആരിലൂടെ എവിടെ നിന്ന് വന്നു എന്നതിന് വളരെ ചരിത്രപരമായി പ്രാധാന്യമുള്ളതായി കാണാം. സാധാരണഗതിയിൽ നമ്മൾ പറയാനുണ്ട്, എന്റെ ഉപ്പാപ്പയ്ക്ക് ഒരു ആനയുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന്. നാം നന്നാവണം എന്നാണ് അതിന്റെ അർത്ഥം. എന്നാൽ ഉപ്പാപ്പമാരും ഒപ്പമാരും ഒക്കെ മഹാന്മാരായി എന്നത് ഒരാൾക്ക് ലഭിക്കുന്ന ഒരു നിയോഗമാണ്. അതാണ് ബഹുമാനപ്പെട്ട ഇമാമെ അഹമ്മദ് ഖാൻ ഫാദിലെ ബറേൽവി റഹ്മത്തുള്ളാഹി അലൈഹി നഖി അലി ഖാൻ എന്ന് പറയുന്ന മഹാന്റെ പിതാവിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് കാണാം. നിങ്ങൾ എല്ലാവരും പറയാം പിതൃമഹത്വം ഏറെ പറയേണ്ടതില്ല എന്ന്. എന്നാൽ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പദവി നേടാൻ പറ്റുന്ന സൽക്കർമ്മങ്ങൾ ചെയ്ത പിതാക്കന്മാരെ നമുക്ക് അള്ളാഹു നൽകിയത് എടുത്തു പറയാനല്ലാതെ മറ്റെന്തിനാണ് എന്ന് നഖി അലി ഖാൻ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്രം എഴുതിക്കൊണ്ട് മഹാനായ ഇമാം അഹമ്മദ് റളിയല്ലാഹു ഖാൻ ഫാദിലെ ബറേൽവി റഹ്മത്തുള്ളാഹി അലൈഹി സംബോധന ചെയ്യുന്നുണ്ട്. ഇതുപോലെ മഹത്തുക്കളായ പിതാക്കന്മാർ പിൻഗാമികളായ സ്വാലിഹീങ്ങളെ ഒരുക്കി വിടാൻ നിയോഗം കിട്ടിയവരാണ്. ആ പിതൃപരമ്പരയ്ക്കും താവഴിക്കും എല്ലാം വലിയ ബഹുമാനമുണ്ട്, വലിയ സ്നേഹമുണ്ട്. അബ്ദുൽ മുത്തലിബ് എന്നവർ മഹാനാണ് എന്നതിനെ ചരിത്രകാരന്മാര് പറയുന്ന ഒരു പ്രത്യേകത എന്താണ്? അബ്ദുൽ മുത്തലിബ് എന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലിയുപ്പയാണ്. ആ വലിയുപ്പയ്ക്ക് ബഹുമാനം പറഞ്ഞുകൊണ്ട് ചരിത്രകാരന്മാർ എഴുതാനുള്ള ഒരു കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹുനൈൻ യുദ്ധത്തിന്റെ സമയത്ത് പറഞ്ഞു, അനന്തബിയോ ലാക്കദീബ് അനബിനു അബ്ദുൽ മുത്തലിബ്, ഞാൻ അബ്ദുൽ മുത്തലിബിന്റെ മകനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബ്ദുൽ മുത്തലിബ് എന്നവരുടെ പേര് പറഞ്ഞുകൊണ്ട് അഭിമാനം പറയാനുള്ള കാരണം അദ്ദേഹം ഒരു വിശ്വാസിയും മഹത്വമുള്ള ആളും ആയതുകൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു അവിശ്വാസിയുടെ പേര് പറഞ്ഞ് ഒരിക്കലും പെരുമ പറയില്ല എന്നത് അബ്ദുൽ മുത്തലിബ് എന്നവർ പരിശുദ്ധമായ നേർവഴിയുടെ നേതാവായി ഇമാമുകൾ പരിചയപ്പെടുത്താൻ ഉദാഹരണമായി തെളിവായി എടുത്തത് ഹുനൈൻ യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രഖ്യാപനമാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെ മഹത്തുക്കളായ ആളുകൾ എന്റെ ഉപ്പ ഇന്നയാളാണ്, എന്റെ വലിയുപ്പ ഇന്നയാളാണ് എന്നെല്ലാം പറയുന്നതിൽ വലിയ ബഹുമാനമുണ്ട്. ഹൻസ റളിയല്ലാഹു അൻഹ നാലു മക്കളെയും ഖാദിസിയായുടെ രണഭൂമിയിലേക്ക് പറഞ്ഞു വിടുന്ന നേരത്ത് പറഞ്ഞ ഒരു പ്രയോഗം താരിഖിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാവുന്നതാണ്. അല്ലയോ പ്രിയമുള്ള മക്കളെ, നിങ്ങളുടെ വാപ്പ വലിയ മഹാനായിരുന്നു, നിങ്ങളുടെ വാപ്പ അള്ളാഹുവിന്റെ മാർഗത്തിൽ അനുസരിച്ചല്ലാതെ ജീവിച്ചിട്ടില്ല. ഞാൻ നിങ്ങളുടെ ഉമ്മയാണ്, ഞാൻ നിങ്ങളുടെ വാപ്പയെ വഞ്ചിച്ചുകൊണ്ട് ഒരു തെറ്റിലേക്കും പോയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ കർമ്മധീരന്മാരായി സമരഭൂമിയിൽ ഉണ്ടാകണമെന്നും അവസാനത്തെ ശ്വാസം വരെയും അടുക്കളത്തിൽ നിന്ന് പിന്നോട്ട് തിരിയാൻ പാടില്ലെന്നും മാതാവ് ധൈര്യം കൊടുത്തുകൊണ്ട് നാല് മക്കളെയും ഖാദിസിയ രണഭൂമിയിലേക്ക് വിടുന്ന ചരിത്രം വളരെ ഉജ്ജ്വലമായിട്ടാണ് ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അവിടെയും പിതൃമഹത്വം പറയുകയാൾ, മാതാവിന്റെ മഹിമ പറയുകയാൾ. ഇങ്ങനെ വരുമ്പോൾ ബുഖാരി സാദാത്തുക്കളുടെ മഹനീയമായ പരമ്പരയിലൂടെ വളർന്ന് ആ സാദാത്തുക്കളുടെ തണലിൽ വീട്ടിൽ നിന്ന് തന്നെ പ്രാഥമികമായ വിദ്യാഭ്യാസം നേടാനും അഹമ്മദ് ബുഖാരി തങ്ങളുടെ തണലിൽ ചെറുപ്പം മുതലേ ആത്മീയമായും ഭൗതികമായുമുള്ള ശിക്ഷണവും പരിചരണവും എല്ലാം ലഭിക്കാൻ ഭാഗ്യം കിട്ടിയവരാണ് സയ്യിദ് മുഹമ്മദ് ഉമർ ഫാറൂഖ് അൽ ബുഖാരി തങ്ങളവർകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവരുടെയും അവിടുത്തെ പിതാവിന്റെയും എല്ലാം ആത്മീയമായ ദർജകൾ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവരുടെ ബറക്കാത്തുകൾ ഫൈളാനുകൾ നമ്മുടെ പ്രവർത്തനത്തിലും നമ്മുടെ വേദിയിലും സദസ്സിലും എല്ലാം അല്ലാഹു ജല്ല ജലാലുഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ, അങ്ങനെ ബാല്യകാലം മുതൽ നിർമ്മലമായ ഒരു വീട് ചുറ്റുപാടിൽ ഒരു ഗൃഹാന്തരീക്ഷത്തിൽ വളർന്നു വരികയാണ്. നമ്മുടെ സാധാരണ ബാല്യങ്ങളെ പോലെ അരുതായ്മയിലേക്ക്, ബഹളങ്ങളിലേക്ക്, കലാലയ കാലുഷ്യത്തിലേക്ക് ഒന്നും പോകാൻ അവസരമുണ്ടായില്ല. അവിടുന്ന് കൃത്യമായ തർബിയത്തിന്റെയും ആത്മീയ